മുറ്റത്തെ പൂവൻ വാഴക്കുല ഞാനിതാ പുരനിറഞ്ഞു നിൽക്കുന്നു എന്ന ഭാവത്തിൽ മൂപ്പത്തി നിൽക്കുന്നു. അല്പം മഴ കുറവുള്ളൊരു ദിവസം. ഇത്തിരി കുഞ്ഞൻ കുലയായതുകൊണ്ട് എന്നാ പിന്നെ ഞാൻ തന്നെ വെട്ടാം. ചെറുതായി ഒന്ന് പാളിയെങ്കിലും വാഴക്കുല സുരക്ഷിതനാണ്. കുഞ്ഞുവായിൽ വലിയ നാദമുണർത്തുന്ന കിളികളാരും ഈ പഴുത്ത വാഴയ്ക്ക കണ്ടില്ലാന്ന് നടിച്ചതാവാം. അല്ലെങ്കിൽ മഴക്കാലമല്ലേ, ഇതിനിപ്പോൾ വലിയ രുചിയൊന്നും കാണില്ലാന്നോർത്തിട്ടാവാം. പഴുത്ത കാ ആശ്വസിച്ചു. പെട്ടെന്നെവിടുന്നോ തൻ്റെ പ്രണയിനിയെ കാണാൻ എന്ന പോലെ മഴ തൻ്റെ പ്രിയപ്പെട്ടവളെ കുളിരണിയിപ്പിച്ചു. കണ്ടുനിന്ന് ഞാനും കുളിരുകോരി. എന്താണെന്നറിയില്ല, മഴ എപ്പോഴും ഒരു വികാരമാണ്. മനസ്സിൽ പുതിയ താളമിടാനും പഴയ ഓർമ്മകളെ കൊണ്ടെത്തിച്ച് താളം തെറ്റിക്കാനും. ഓർമ്മകളുടെ ഒരു വലിയ കൂമ്പാരം തന്നിട്ട് തിരിച്ച് അവൻ എങ്ങോട്ടോ പോയി. മേക്കപ്പ് ഒന്നും ചെയ്യാഞ്ഞിട്ട് പോലും ഞാൻ സുന്ദരിയാണ് എന്നവൾ ഇടയ്ക്കിടെ എന്നോട് പറയുന്നുണ്ട്. സമ്മതിക്കാതിരിക്കാനും വയ്യ. മഴയിൽ കുളിച്ച കൊച്ചു സുന്ദരി ഈറനണിഞ്ഞിരിക്കുന്നു. മഴത്തുള്ളികൾ വന്ന് കെട്ടിപ്പുണർന്നതുകൊണ്ടാവാം ഇന്നലത്തെ പൂക്കൾ ഒഴുകി നടക്കുന്നു. കണ്ടിരിക്കാനും ആസ്വദിക്കാനും നമുക്ക് മുൻപിൽ എന്തൊക്കെയാണല്ലേ ഈ പ്രകൃതി ഒരുക്കി തന്നിരിക്കുന്നത്. കൺമുൻപിലുള്ളതൊക്കെ ആസ്വദിക്കാതെ നമ്മൾ ജീവിച്ചിട്ട് എന്ത് കാര്യം അല്ലേ? ഉദയസൂര്യൻ്റെ ചൂടേറ്റ് അല്പം ഉണങ്ങിയ ചെണ്ടുമല്ലിപ്പൂവിൻ്റെ വിത്തുകൾ. നാളത്തെ ഭൂമിയെ മനോഹരമാക്കാൻ ഭംഗി നഷ്ടമായ ഇന്നലത്തെ സുന്ദരികൾ. ഇവിടെ ഇരിക്കട്ടെ, അവർക്കുമുണ്ടാകും പറയാൻ എന്തെങ്കിലും, കേൾക്കാൻ ഒപ്പം ഞാനും. ഉണ്ടാവട്ടെ എല്ലാവർക്കും നന്മകൾ, കഴിയട്ടെ നന്മകൾ ചെയ്യാനും.